എല്ലാവർക്കും നമസ്കാരം. സൂത്രത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഓസ്മോ മൊബൈൽ 2 എന്ന് പറഞ്ഞ ഗിംബലിന്റെ അൺബോക്സിംഗും റിവ്യൂ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷയോടെ തന്നെ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ സ്റ്റിക്കർ പൊട്ടിച്ചിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഞാനിത് ഫ്ലിപ്കാർട്ടാണ് ഓർഡർ ചെയ്തത്. ഏകദേശം 10,000 രൂപയുടെ അടുത്ത് റേഞ്ച് വരുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ വാങ്ങിയിട്ടുള്ള ഐറ്റം ഓസ്മോ മൊബൈൽ 2 എന്ന് പറഞ്ഞൊരു ഗിംബലാണ് നമ്മൾ വാങ്ങിയത്. നമ്മുടെ ഗിംബൽ വന്നത് ഒരു തെർമോക്കോളിൻ്റെ ഒരു മെറ്റീരിയലുള്ള ഒരു ബോക്സിനകത്താണ് വന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണുന്നത് ഗിംബലും അതുപോലെ തന്നെ ചാർജിങ്ങിൻ്റെ കേബിളും ഉണ്ട്. നമുക്ക് ഈ കേബിൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ആൻഡ്രോയിഡ് ഫോണിൽ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന അഡാപ്റ്റർ ഉപയോഗിച്ച് ചാർജ് ചെയ്യാം. ഇത് സിൽക്കാ ജെല്ലാണ് ചെറിയ പാക്കറ്റിൽ. ഇത് നമ്മുടെ ഗിംബലിൻ്റെ മോഡ് ബട്ടൺ അത് തന്നെയാണ്, നമ്മുടെ പവർ ബട്ടണും അത് തന്നെയാണ്. ഇത് നമ്മുടെ റെക്കോർഡിംഗ് ബട്ടണാണ്. ഇത് ഉപയോഗിച്ചാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. ഈ ജോയ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് നമുക്ക് അപ്പും ഡൗണും അതുപോലെ ലെഫ്റ്റും റൈറ്റൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ ജോയ്സ്റ്റിക്ക്. അതുപോലെ തന്നെ നമ്മൾ സൂം ഇന്നും സൂം ഔട്ടും ഉപയോഗിക്കുന്ന ഒരു ബട്ടണത്. ഇതൊട്ട് ഇപ്പുറം കാണുന്നത് നമ്മുടെ ചാർജിങ് പോയിൻ്റാണ്. ഇതാണ് നമ്മൾ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ഇത് 2600 mAh ആണ് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി ഉള്ളത്. നമ്മുടെ മൊബൈൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചാർജ് കഴിഞ്ഞാൽ നമുക്കിത് മൊബൈലിലേക്ക് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു പോർട്ട് ഉള്ളത്. USB പോർട്ട് അതിനുള്ളതാണ്. നമുക്ക് ഇതിൻ്റെ കൊടുത്തൊരു സ്റ്റാൻഡ് കിട്ടാത്തൊരു പോരായ്മയെ തോന്നുന്നുണ്ട്. എങ്കിലും നമ്മൾ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സ്റ്റഡി ചെയ്ത് നിന്നോളും. പിന്നെ നമുക്ക് ഈ ഗിംബലിൻ്റെ മൊബൈൽ ഹോൾഡറിലോട്ട് നമുക്കൊരു മൊബൈൽ വെച്ച് കൊടുക്കാം. നമുക്ക് രണ്ട് സൈഡും അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. നമ്മൾ മൊബൈൽ വെക്കുമ്പോൾ രണ്ട് സൈഡും ബാലൻസായി വെക്കണമെങ്കിൽ മാത്രമേ ഗിംബൽ നല്ലപോലെ വർക്ക് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഗിംബൽ ഓഫ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് ഇത്രയുള്ള വർക്കുകൾ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അതിൻ്റെ ചെറിയ മോട്ടറിന് കേടായി വരും. ഇത് നമ്മുടെ ഹൊറിസോണ്ടലായും വെർട്ടിക്കലായും ഉപയോഗിക്കേണ്ട സാധനമാണ്. ഇത് ലൂസ് ചെയ്തിട്ട് നമുക്കിത് ഹൊറിസോണ്ടലായോ വെർട്ടിക്കലായിട്ടോ ഉപയോഗിക്കാൻ പറ്റും മൊബൈൽ. നമ്മൾ ഗിംബലിൽ വെക്കുമ്പോൾ മൊബൈൽ ബാലൻസ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു നോബ് ഉപയോഗിച്ച് നമുക്ക് അതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാം. മൊബൈൽ ഹോൾഡറിൻ്റെ വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ 58.6 to 85 mm ആണ്. നമ്മൾ ഗിംബൽ ഓൺ ചെയ്യുന്നതിന് മുമ്പായി തന്നെ നമ്മുടെ ഫോണിലത്തെ ബ്ലൂടൂത്ത് ഓൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ DJI Go എന്നൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് നമ്മുടെ ഇമെയിൽ IDയും പാസ്വേഡും വെച്ച് ഉപയോഗിച്ച് മാത്രമേ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഇൻ്റർഫേസുകൾ കാണാം നമുക്ക്. ഇതൊക്കെ ഡ്രോണിന് വേണ്ടിയുള്ള നമ്മുടേത് ഈ ഒരു ഗിംബൽ വരും. പിന്നെ തൊട്ട് മുകളിലായി നമുക്ക് കുറേ ഓപ്ഷൻ കാണാം. നമ്മളത് ഓസ്മോ മൊബൈൽ 2 എന്നൊരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മുടെ ഗിംബൽ അത് തന്നെയാണ്. നമ്മൾ ഗിംബൽ ഓൺ ചെയ്യുന്നതിന് മുമ്പായി തന്നെ നമ്മുടെ മൊബൈൽ ഗിംബലിന് വെച്ച് ബാലൻസ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഗിംബൽ ഓൺ ചെയ്യുക. നമ്മുടെ മൊബൈൽ ഗിംബലുമായി കണക്ട് ചെയ്ത് നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും. ഇനി നമുക്ക് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഗിംബൽ. നമ്മൾ എത്ര വേഗത്തിൽ ഓടിയാലും നല്ല ഷെയ്ക്കിലൊക്കെ നല്ല വീഡിയോകൾ എടുക്കാൻ വേണ്ടി നമുക്കിത് പറ്റുന്നുണ്ട്. നമ്മുടെ ഈ ഗിംബലിൻ്റെ ബാറ്ററി ബാക്കപ്പ് എന്ന് പറഞ്ഞാൽ 15 മണിക്കൂറാണ് കമ്പനി പറയുന്നത്. നമുക്ക് ഈ ജോയ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ലെഫ്റ്റ് ആൻഡ് റൈറ്റും അതുപോലെ അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ചെയ്യാൻ പറ്റും ക്യാമറ. തൊട്ട് മുകളിൽ കാണുന്ന 3 ലൈറ്റാണ് നമ്മളെ ബാറ്ററിയുടെ പെർസെൻറ്റേജ്, ബാറ്ററി ചാർജിൻ്റെ പെർസെൻറ്റേജ് കാണിക്കുന്നതാണത്. ഇനി ഞാൻ ഈ ഗിംബൽ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത കുറച്ച് വീഡിയോസുകൾ നിങ്ങളെ കാണിക്കാം. ഇത് വാട്ടർ പ്രൂഫ് അല്ല ഈ ഗിംബൽ, എങ്കിലും ഒരുപാട് മഴ നനഞ്ഞിട്ടുണ്ട്. എന്നെ വീഡിയോ എടുക്കാൻ സഹായിച്ച എൻ്റെ ഫ്രണ്ടിൻ്റെ മകളുണ്ട്, അനാമിക എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അവളെന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട്.
ഇനി വരുന്ന ഭാഗങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഗിംബൽ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്തതും ഗിംബൽ ഉപയോഗിക്കാതെ ഷൂട്ട് ചെയ്ത് തമ്മിലുള്ള വ്യത്യാസം എത്ര മാത്രം ഉണ്ടെന്ന്. അപ്പോൾ അത് ഞാൻ തുടർച്ചയായി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ മുഴുവനായി കാണുക. ഇപ്പം നല്ലപോലെ ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഭാഗങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. നമുക്ക് ഈ ഗിംബൽ ഉപയോഗിച്ച് ഒരുപാട് നല്ല ഷൂട്ടുകൾ, നമ്മൾ സിനിമാറ്റിക് സ്റ്റൈലിൽ നല്ല നല്ല ഷൂട്ടുകൾ എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.